ടു സ്റ്റീൽ സംവൺസ് തണ്ടർ. ഈ ഒരു ഇഡിയം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതിൻ്റെ ശരിക്കുള്ള മീനിങ് എന്ന് പറയുന്നത് മറ്റൊരാളുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുക, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കേണ്ട ക്രെഡിറ്റ് അടിച്ചു മാറ്റുക, അല്ലെങ്കിൽ മറ്റൊരാളുടെ വിജയം അത് നമ്മളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് അടിച്ചു മാറ്റിയിട്ട് തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ഇഡിയത്തിൻ്റെ ഒരു ഒറിജിൻ ഭയങ്കര രസമാണ്. ഈ ഇഡിയത്തിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് 1700s ജോൺ ഡെന്നിസ് എന്ന് പറയുന്ന ഒരു പ്ലേ റൈറ്റ് ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു നാടകത്തിന് വേണ്ടിയിട്ട് തണ്ടറിൻ്റെ സൗണ്ട്, ഇടിമുടക്കത്തിൻ്റെ സൗണ്ട് റെപ്ലിക്കേറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് ഇദ്ദേഹം കണ്ടുപിടിച്ച വഴി എന്ന് പറയുന്നത് കുറച്ച് മെറ്റൽ ബോൾസ് ഒരു ബൗളിൽ ഉരുട്ടിയിട്ട് ശബ്ദമുണ്ടാക്കാമെന്നാണ് പുള്ളി വിചാരിച്ചത്. അങ്ങനെ അദ്ദേഹം ശബ്ദമുണ്ടാക്കുകയും ചെയ്തു. ഇടിമുടക്കത്തിൻ്റെ നല്ല ഗംഭീര ശബ്ദമൊക്കെ ഉണ്ടായി. പക്ഷെ പുള്ളിയുടെ പ്ലേ ഫ്ലോപ്പായിപ്പോയി. പ്ലേ ഫ്ലോപ്പായി, പ്രൊഡക്ഷൻ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു, പ്ലേ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അങ്ങനെ പ്ലേ നടന്നില്ല. പക്ഷെ പിന്നീട് പുള്ളി അറിഞ്ഞൊരു വിവരം എന്താണെന്ന് വിചാരിച്ചാൽ, ഷേക്സ്പിയറിൻ്റെ നമുക്കറിയാവുന്ന ഫേമസ് നാടകമുണ്ട്, ഒരു പ്ലേ ഉണ്ട്, മാക്ബത്ത്. മാക്ബത്ത് എന്ന് പറയുന്ന ആ നാടകത്തിൻ്റെ പ്രൊഡക്ഷന് സ്റ്റേജ് ചെയ്യുമ്പം ഈ പറയുന്ന തണ്ടർ ടെക്നീക്ക് അവിടെ യൂസ് ചെയ്തു. ഇത് കേട്ടപ്പം ജോൺ ഡെന്നിസിന് ഭയങ്കര ദേഷ്യവും അതേപോലെ തന്നെ ഭയങ്കര സങ്കടവും വന്നു. പുള്ളി പറഞ്ഞു, ദേ വിൽ നോട്ട് ലെറ്റ് മൈ പ്ലേ റൺ, ദേ വിൽ സ്റ്റീൽ മൈ തണ്ടർ. അങ്ങനെയാണ് ശരിക്കും ആ ഇഡിയം വരുന്നത്, സ്റ്റീൽ സംവൺസ് തണ്ടർ എന്ന് പറയുന്നത്.